പൊന്നും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. പൈതൽ പ്രായം മുതൽ ഇന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. പൈതൽ പ്രായം മുതൽ ഇന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. പൈതൽ പ്രായം ആശ്രയത്വത്തിന്റെ കാലഘട്ടം. പൈതൽ പ്രായത്തെ ചേർത്ത് നിർത്തിയ ദൈവത്തോട് അപേക്ഷിച്ച് ബലപ്പെട്ട സാധു കൊച്ചുഞ്ഞു ഉപദേശി ജീവിതകാലത്ത് കർത്താവിനെ അറിഞ്ഞു ജീവിച്ചു. കാക്കുന്ന ദൈവമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് നമ്മോട് അറിയിക്കുന്നു. ആ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ സമൂഹത്തോട് നമ്മോട് അദ്ദേഹം സ്നേഹവായ്പോട് ആവശ്യപ്പെടുന്നു. സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. എന്നാലെനിക്കൊരു സഹായകൻ വാലിലുണ്ടെന്നറിഞ്ഞതിലുല്ലാസമേ. എന്നാലെനിക്കൊരു സഹായകൻ വാലിലുണ്ടെന്നറിഞ്ഞതിലുല്ലാസമേ. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷണവും ഭംഗിയും നൽകുന്നവൻ. കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും ഭക്ഷണവും ഭംഗിയും നൽകുന്നവൻ. കാട്ടിലെ മൃഗങ്ങൾ കാട്ടിലെ മത്സ്യങ്ങളെല്ലാം സർവേശ്വരനെ നോക്കിയിരുന്നു. കാട്ടിലെ മൃഗങ്ങൾ കാട്ടിലെ മത്സ്യങ്ങളെല്ലാം സർവേശ്വരനെ നോക്കിയിരുന്നു. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. കരയുന്നവനും അവഗണിക്കപ്പെട്ടവനും സൗന്ദര്യം നൽകുന്ന താങ്ങായി നൽകുന്ന ദൈവത്തെയാണ്, കരുണാമയനെയാണ് സാധു കൊച്ചുകുഞ്ഞു ഉപദേശി നമുക്ക് പകർന്നു തന്നത്. അവനോട് ചേർന്നിരിക്കുക എന്നുള്ള ഒരു സന്ദേശം പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഈ ധ്യാനാത്മ സംഗീത സന്ധ്യയുടെ ഉദ്ദേശം. ലോകം വെളിഞ്ഞെന്റെ സ്വർഗീയ നാടിനെ കാണാൻ കൊതിച്ചു ഞാൻ കാത്തിടുന്നു. അന്യൻ പരദേശി എന്നെ നേടുന്നാൻ സർവസ്വവും എന്നേരത്തെ. അന്യൻ പരദേശി എന്നെ നേടുന്നാൻ സർവസ്വവും എന്നേരത്തെ. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിടുന്നു. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നെ
ആ ദൈവമാണ് കൊച്ചുപദേശിയെ ബലപ്പെടുത്തിയത്. ആ കരുണയുള്ള ദൈവമാണ് പോയ സ്ഥലങ്ങളിൽ ശത്രുഭീതി, പ്രയാസങ്ങൾ, വേദനകൾ, വേർപാടുകളുടെ മുമ്പിൽ അദ്ദേഹത്തെ ബലപ്പെടുത്തിയത്. അദ്ദേഹം ലോകത്തിൻ്റെ സന്തോഷങ്ങളിൽ ആനന്ദത്തിൽ മുഴുകിയില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വിജയം ദൈവത്തിൽ ആത്മീയ സന്തോഷം കണ്ടെത്തി. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്ന പോലെ അല്ല എന്ന് അരുളി ചെയ്തവൻ്റെ സമാധാനത്തിൽ ജീവിച്ചതുകൊണ്ട് ആ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യം. കഷ്ടതകളിലും സന്തോഷിച്ചു, വേദനയിലും സന്തോഷിച്ചു, ആ വേദനയിലും ദുഃഖത്തിലും ഒരു ആനന്ദം കണ്ടെത്തി.